റിലേഷൻഷിപ്പിൽ ഹെൽത്തി ആയിട്ട് ഫൈറ്റ് ചെയ്യാനും ഡിസഗ്രിമെന്റ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റുമോ? അതും റിലേഷൻഷിപ്പ് കോംപ്ലിക്കേറ്റ് ആക്കാതെ? റിസർച്ചുകൾ പറയുന്നത് പറ്റുമെന്നാണ്. അതിനെയാണ് ഹെൽത്തി കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. രണ്ട് സാഹചര്യത്തിൽ വളർന്നു വന്ന വ്യക്തികൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ അവരുടെ ഇടയിൽ ഡിസഗ്രിമെന്റ്സ് ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമാണ്. പക്ഷേ അതിനെ ഹെൽത്തി ആയി മാനേജ് ചെയ്യാൻ പറ്റുമ്പോൾ റിലേഷൻഷിപ്പ് ഹെൽത്തി ആവുന്നത്. എന്തൊക്കെ ചെയ്യുന്നത് വഴിയാണ് റിലേഷൻഷിപ്പ് ഹെൽത്തി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഐ സ്റ്റേറ്റ്മെന്റ്സ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പാർട്ട്ണർക്ക് ബ്ലെയിം ആവാത്ത രീതിയിൽ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റഡ് ആവും. നീ എപ്പോഴും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ബ്ലെയിം ചെയ്യുന്നതിന് പകരം എനിക്ക് ഇങ്ങനെയാണ് തോന്നിയത് എന്ന് പറയുക. ഇത് ആ കോൺവെർസേഷനെ ഒരുപാട് ബെറ്റർ ആക്കും. ഈസ് ദിസ് ദ ബെസ്റ്റ് വേ ടു ഡീൽ വിത്ത് ദിസ് സിറ്റുവേഷൻ എന്ന് സ്വയം ചോദിക്കുക. നിങ്ങളുടെ പാർട്ട്ണറുമായി അത് കാമായി ഡിസ്കസ് ചെയ്യാൻ നോക്കുക. എതിരെ നിൽക്കുന്ന ആൾ നിങ്ങളുടെ ശത്രു ആണെന്ന് വിചാരിച്ച് പേഴ്സണൽ അറ്റാക്ക് ചെയ്യാതെ ഇത് എനിക്ക് ഇഷ്ടമുള്ള ആളാണ്, പ്രശ്നം സോൾവ് ആവുന്നത് ഞങ്ങളുടെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി നല്ല ക്ലാരിറ്റിയിൽ റെസ്പെക്ട്ഫുള്ളി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ തമ്മിൽ അടിയാണ് എന്ന് പറഞ്ഞ് ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാതെ ഒരു ഡ്രൈവിന് പോവുക, അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാൻ പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം ഒരുമിച്ച് ചെയ്യുക. അങ്ങനെ ആ സിറ്റുവേഷനിൽ നിന്നോ ഒന്ന് മാറി ഒരു ബെറ്റർ മൂഡിലേക്ക് വരാൻ ശ്രമിക്കുക. ആർഗ്യുമെന്റ്സ് ഉണ്ടാകുമ്പോൾ വിത്ത് എംപതി ആൻഡ് റെസ്പെക്ട് അതിനെ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കും. ഫൈറ്റ് നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ പല കാര്യങ്ങളും ഹേർട്ട് ചെയ്തായിട്ടും ഇത് കുറച്ച് ഓവർ ആയിപ്പോയി എന്ന് തോന്നിയിട്ടുള്ള സിറ്റുവേഷൻസ് ഇല്ലേ? സോ ഇനി നമുക്ക് കുറച്ചുകൂടെ കാമായി നോക്കാം. നിങ്ങളോട് റെസ്പെക്ട്ഫുള്ളിയും ഹെൽത്തിയായും ആർഗ്യൂ ചെയ്യുന്ന നിങ്ങളുടെ പാർട്ട്ണറിനെ കമന്റിൽ ടാഗ് ചെയ്യുമല്ലോ. ലെറ്റ്സ് ബി റെസ്പെക്ട്ഫുൾ ആൻഡ് കൈൻഡ് ഈവൻ വെൻ വി ഫൈറ്റ്.